ഹായ് ഫ്രണ്ട്സ്, മയലക്ടറിൻ്റെ ഒരു പുത്തൻ രാജ്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മുന്നിന് വന്നിരിക്കുന്ന ഒരു ഡിവൈസിനെ പരിചയപ്പെടുത്താനാണ്. ഡിവൈസിൻ്റെ പേര് കാരവാൻ ഗോ, അതായത് സരിഗമ എന്ന കമ്പനീൻ്റെ കാരവാൻ ഗോ എന്ന MP3 പ്ലെയർ. പാട്ട് കേൾക്കാനായിട്ട് ഇഷ്ടമില്ലാത്തത് ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്. പാട്ട് കേൾക്കാനായിട്ട് ആശ്രയിക്കുന്നവർ ചിലർ ഫോണിനെ ആശ്രയിക്കും, ചിലർ റേഡിയോനെ, ചിലർ TV-നെ ആശ്രയിക്കുന്നവരുമുണ്ട്. അപ്പം മ്യൂസിക് സിസ്റ്റത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ മേടിക്കുന്നതും പാട്ട് കേൾക്കാനായിട്ട് താല്പര്യപ്പെടുന്നതും MP3 പ്ലെയർ കൂടിയാണ്. അപ്പം ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു MP3 പ്ലെയറിൻ്റെ ക്വിക്ക് റിവ്യൂവും ക്വിക്ക് അൺബോക്സിങ്ങാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ. അതിൻ്റെ സ്പെഷ്യാലിറ്റി ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ. 3000-ഓളം ഹിന്ദി സോങ്ങും ഇതിൻ്റെ അകത്ത് ഇൻബിൽഡായിട്ട് സരിഗമ എന്ന കമ്പനി കയറ്റിയിട്ടുണ്ട്. 3000-ഓളം സോങ്സ് എത്ര കേട്ടാലും മതിയാവാത്ത ലത മങ്കേഷ്കർ അതുപോലെയുള്ള കുറേ ഗായകരുടെ ഹിന്ദി ഒരുപാട് ഗായകരുണ്ട്. അതിൻ്റെ മേലെ തന്നെ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് ഗായകന്മാരുണ്ട്. ഗായകരുടെ ഇൻബിൽഡായിട്ട് 3000-ഓളം സോങ്സ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് FM ഉണ്ട്, AM ഉണ്ട്, പിന്നെ SD കാർഡും ഇട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ആദ്യമേ പറയുന്നില്ല, നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ എല്ലാം മനസ്സിലാവും. ആ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. പാക്ക് ഒന്ന് പൊളിച്ച് നോക്കാം. ഇതിനുള്ളിൽ ഒരു ബോക്സിലായിട്ടാണ് ഈ ഡിവൈസ് കാണുന്നത്. വില 3990 രൂപയാണെങ്കിലും ഇതിൻ്റെ ഒഫീഷ്യൽ വില 3390 രൂപയാണ്. ഫ്ലിപ്കാർട്ടിലൊക്കെ വില കുറവാണ്. ഇതിൻ്റെ ഉള്ളിലായി നമ്മുടെ ഡിവൈസ് ഉള്ളത്. നല്ല അലൂമിനിയത്തിൻ്റെ ഒരു ബോക്സ് ഒക്കെയാണ്, നല്ല പാക്കിംഗ് ആണ്. അടിയിൽ മേലെയായിട്ട് 2 സ്റ്റിക്കർ ഉണ്ട്. അതുപോലത്തെ 2 സ്റ്റിക്കർ ഉണ്ട്. അത് പറിച്ച് കളയാം. ഇതിൻ്റെ അടിയിലാണ് നമ്മുടെ ഡിവൈസ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡിവൈസ്, അതായത് സരിഗമ ഗോ എന്ന ഡിവൈസ്. ഇതാണ് നമ്മുടെ MP3 പ്ലെയർ. മേലത്തെ കവറിങ് എടുത്ത് കളഞ്ഞ് അതിൻ്റെ അടിയിലിരിക്കുന്നത് ഒരു ചെറിയൊരു പേപ്പറാണ്. ആ പേപ്പറിൽ ഇരിക്കുന്നത് കാണാം ഒരു സിം ഇജക്ടറുണ്ട്. ആ സിം ഇജക്റ്റ് ചെയ്യാനായിട്ടല്ല, ഇതിൻ്റെ ഉള്ളിലെ മെമ്മറി കാർഡിൻ്റെ സ്ലോട്ട് ഇജക്റ്റ് ചെയ്യാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഒരു ചെറിയൊരു ബാഗ് പോലത്തെ ഒരു കവറിൽ ഇതിൻ്റെ ആക്സസറീസ് ഉണ്ട്. ആക്സസറീസിൽ ഒന്നാമത്തെയാണ് ഹെഡ്സെറ്റ്. ഹെഡ്സെറ്റിൻ്റെ ക്വാളിറ്റി വലിയ ക്വാളിറ്റി ഇല്ല, 3000 രൂപേൻ്റെ ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. ഹെഡ്സെറ്റിൻ്റെ ക്വാളിറ്റി കുറവാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വർക്കിംഗ് ഉണ്ട്, കേട്ട് നോക്കിയിട്ട് നല്ല വർക്കിംഗ് ഉണ്ട്. അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിൻ്റെ കണക്ട് ചെയ്യാനുള്ള ഒരു വയറാണ്, അതവിടെ കൊടുത്തിട്ടാൽ മതി. ഇതിൻ്റെ ചാർജിങ് കേബിളാണ്. ഇത് സാധാരണ USB കണക്ട് ചെയ്താൽ മതി. കണക്ട് ചെയ്താൽ മതി.
പിന്നെയുള്ളത് ആക്സ് കേബിളാണ്. ആക്സ് കേബിൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ പാട്ട് നിങ്ങൾക്ക് വലിയൊരു ഡിവൈസിൽ അല്ലെങ്കിൽ വണ്ടിയിൽ സ്റ്റീരിയോയിൽ എവിടെയെങ്കിലും കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വയറാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ആപ്ലിക്കേഷനുണ്ട്. ആ ആപ്ലിക്കേഷനിൽ ഫോൺ കണക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ പാട്ട് ലിസ്റ്റ് സെലക്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ യൂസർ മാനുവലാണിത്, ആപ്ലിക്കേഷൻ്റെ യൂസർ മാനുവലാണ്. അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ ഇതിൻ്റെ യൂസർ മാനുവലും കാണാൻ പറ്റും, ഇതിൻ്റെ ഡിവൈസിൻ്റെ യൂസർ മാനുവലും കാണാൻ പറ്റും. ഇതിങ്ങനെ മേലെ പിടിച്ചിട്ട് സ്വിച്ച് ഓൺ ആയി, അപ്പം തന്നെ സ്വിച്ച് ഓൺ ആവും. പാട്ട് ഞാൻ കേൾപ്പിക്കാത്തത് കോപ്പിറൈറ്റ് വരുമെന്നുള്ള ഒന്നുകൊണ്ടാണ്. ഒരു പാട്ട് ഞാൻ കേൾപ്പിക്കാം. ഇപ്പം ഒരു സോങ് പാടിക്കൊണ്ട് നിൽക്കുകയാണ് ഓൾറെഡി. ഇതങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ സോങ് മാറ്റും. റൗണ്ട് അത് കറക്കുകയാണ് ചെയ്യുന്നത്. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ പാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അല്ലാതെയും പാട്ട് വേണ്ട സ്വിച്ച് വയ്ക്കാൻ മതി. സൈഡിലുള്ളത് FM AM സ്വിച്ചാണ്. പിന്നെ പോസ് ചെയ്യാനും ഫങ്ഷൻ മാറ്റാനുമുള്ള സ്വിച്ച് ഉണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ മെമ്മറി കാർഡ് ഇടുന്ന വിധമാണ്. സിം ഇജക്ടർ എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ട് മെല്ലെ സിം ഇജക്ടർ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. മെല്ലെ വലിയ പ്രസ് ചെയ്യാതെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് അത് പൊന്തിങ്ങി പോരും, അത്രയേ ഉള്ളൂ. ഒരു പാട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കുന്നത്. 5mm ഓഡിയോ ജാക്ക്, പിന്നെ കണക്റ്റിംഗ് ആയിട്ട് എക്സ്റ്റേണൽ സ്പീക്കർ കണക്ട് ചെയ്യാം. കമ്പനി പറയുന്ന ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ 7 മണിക്കൂറാണ് പ്ലേ ടൈം ആയിട്ട് യൂസ് ചെയ്യാം. 7 മണിക്കൂർ ഇത് കിട്ടും ഒറ്റ ചാർജിൽ. നോട്ടിഫിക്കേഷൻ ആയിരിക്കും, അതാദ്യം തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. മൈലക്ഷയുടെ പുതിയൊരു വീഡിയോയിൽ കാണുന്ന